സർവശക്തനായ അള്ളാഹുവിൻ്റെ പരമാധികാരത്തെ പ്രഘോഷണം ചെയ്യുന്ന, അവൻ്റെ മഹത്വങ്ങളെ സുന്ദരമായി വിളിച്ചോതുന്ന, ഉള്ളുണർത്തുന്ന നിരന്തരമായ ചോദ്യങ്ങൾ ഉൾക്കൊള്ളുന്ന സൂക്തങ്ങൾ കൊണ്ട് നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ശ്രദ്ധേയമായ അധ്യായമാണ് സൂറത്തുൽ മുൽക്ക്. മക്കയിലാണ് ഇത് അവതീർണമായത്. ഇമാം അൽ ഖുർത്തുബി അഭിപ്രായപ്പെട്ടതുപോലെ സൂറത്തു തൂർ ഇറങ്ങിയതിന് ശേഷമാണ് ഈ അദ്ധ്യായത്തിൻ്റെ അവതരണം. സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൻജിയ എന്നെല്ലാം ഇതിനെക്കുറിച്ച് പറയപ്പെടാറുണ്ട്. കാരണം ഖബറിൻ്റെ ഭയാനതകളിൽ നിന്ന്, ഭീകരതകളിൽ നിന്ന് പാരായണം ചെയ്യുന്ന ആൾക്ക് മോക്ഷവും സംരക്ഷണവും ഈ സൂറത്ത് നൽകും എന്നതാണ്. സൂറത്തു തബാറക എന്നും ഇതിന് നാമമുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ സൂറത്തുൽ മുജാദില എന്ന് ഈ അദ്ധ്യായത്തെ വിളിക്കാറുണ്ടായിരുന്നു. കാരണം ഖബറിൽ പാരായണം ചെയ്യുന്ന ആൾക്ക് വേണ്ടി ഈ അദ്ധ്യായം തർക്കം നടത്തുമത്രേ. 30 ആയത്തുകളാണ് ഈ സൂറത്തിനുള്ളത്. അതിലുള്ള കലിമത്തുകൾ 335 എന്ന് പണ്ഡിതർ നിജപ്പെടുത്തിയിട്ടുണ്ട്. ഈ അദ്ധ്യായത്തിലുള്ള അക്ഷരങ്ങൾ 1313 ആണ് എന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇമാം അഹ്മദും അബൂദാവൂദും തുർമുദിയുമെല്ലാം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തിൽ, വിശുദ്ധ ഖുർആനിൽ ഒരധ്യായമുണ്ട്. 30 സൂക്തങ്ങൾ മാത്രമേ അതുള്ളൂ. പാരായണം ചെയ്യുന്ന ആളുകൾക്ക് പാപമോചനം നൽകപ്പെടുന്നത് വരെ ശിപാർശകനായി ആ അധ്യായമുണ്ടാകും. അവിടുന്ന് പരിചയപ്പെടുത്തി, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന ശ്രദ്ധേയമായ അധ്യായമാണിത്. ഈ ഹദീസ് ഹസൻ എന്ന വകുപ്പിൽപ്പെട്ട ഹദീസാണെന്ന് ഇമാം തുർമുദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊബറാനി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വിശുദ്ധ ഖുർആനിലെ ഒരധ്യായം, അത് പാരായണം ചെയ്യുന്ന, അതിൻ്റെ ചിന്തകൾ ഏറ്റെടുത്ത ആളുകൾക്ക് വേണ്ടി തർക്കവിതർക്കങ്ങൾ നടത്തി സ്വർഗപ്രവേശനം അവന് നേടിക്കൊടുക്കും. അതെ, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് തുടങ്ങുന്നതാണ് ആ അധ്യായം. നിരന്തരമായി വിശുദ്ധ ഖുർആനിലെ ഈ അധ്യായത്തെ സംബന്ധിച്ചുള്ള മഹത്വങ്ങളെ ഹദീസുകളിൽ മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു സന്ദർഭത്തിൽ ഒരാളെ വിളിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിനക്ക് ആനന്ദവും സന്തോഷവും പകരുന്ന ഒരു വൃത്താന്തം, ഒരു സമ്മാനം ഞാൻ നൽകട്ടെയോ? അദ്ദേഹം സന്തോഷാതിരേകത്തോടെ പറഞ്ഞു, തന്നാലും നബിയെ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്ത് പാരായണം ചെയ്യണം. നിന്റെ കുടുംബാംഗങ്ങൾക്ക്, നിന്റെ മക്കൾക്ക്, നിന്റെ വീട്ടിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക്, നിന്റെ അയൽപ്പക്കക്കാർക്ക് എല്ലാവർക്കും നീ ഇത് പഠിപ്പിച്ചു കൊടുക്കണം. കാരണം അത് മുൻജിയയാണ്, അൽ മുജാദിലയാണ്. ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ച് പാരായണം ചെയ്യുന്നവർക്ക് വേണ്ടി ശക്തമായ വാദഗതികൾ ആ അധ്യായം ഉന്നയിക്കും. എന്നിട്ട് അള്ളാഹുവിനോട് അദാബുന്നാറിൽ നിന്ന്, നരകശിക്ഷയിൽ നിന്ന് ഇയാളെ രക്ഷപ്പെടുത്തണം എന്നപേക്ഷിക്കുകയും ചെയ്യും. ഖബറിൻ്റെ ഭീകരതകളിൽ നിന്ന് ആ അധ്യായം നിങ്ങൾ രക്ഷപ്പെടുത്തും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരഭിലാഷം പോലെ പറഞ്ഞു, ലവദിത്തു അന്നഹ ഫീ ഖൽബി കുല്ലി ഇൻസാനിൻ മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽപ്പെട്ട എല്ലാവരുടെയും ഹൃദയത്തിൽ ഈ അധ്യായമുണ്ടായിരുന്നെങ്കിൽ, ഇതിൻ്റെ ആശയങ്ങൾ രൂഢമൂലമായി നിലനിന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്. മക്കയിൽ അവതീർണമായ അധ്യായങ്ങളിൽ പൊതുവായി കാണുന്ന ആശയങ്ങളെന്ന പോലെ അള്ളാഹുവിൻ്റെ അസ്തിത്വം, അവൻ്റെ മഹത്വം, അവൻ്റെ പരമാധികാരമെല്ലാമാണ്
ഈ അധ്യായവും പൊതുവിൽ പറഞ്ഞു വെക്കുന്നത്. അനന്തമായ ആകാശനീലിമയും പ്രകൃതിരമണീയമായ താഴ്വരകളും മനോഹരങ്ങളായ പക്ഷികളും ജന്തുമൃഗാദികളുമെല്ലാം സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തെ വിളിച്ചോതുന്നതാണ് എന്ന് സൂറത്തുൽ മുൽക്ക് നമ്മെ ബോധ്യപ്പെടുത്തുന്നു.